ഹായ് ഫ്രണ്ട്സ്, വാലന്റൈൻസ് ഡേ ആയിട്ട് ഞാനൊരു പടം വരച്ചതാണത്. എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഈ പടം വരച്ചത് എന്നുള്ളത്. അമ്മ, ആ സാധനങ്ങളൊക്കെ എടുത്തോട്ടോ. ഞാൻ ഇപ്പോൾ എല്ലാതും റെഡിയാക്കി വെച്ചാൽ ഞാൻ പടം വരയ്ക്കൽ തുടങ്ങേ. അപ്പം ഇതേപോലെ ഒരു ക്യാൻവാസ് ബോർഡിൽ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി അതിന് പാകമായിട്ടുള്ള ഒരു സിപ്പ് ലോക്ക് കവർ എടുക്കണം. ആ ഇനി ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. ഇത് നല്ല ആക്കിക്കോട്ടോ, ഞാൻ നന്നായിട്ട് വരച്ചേരേ. അപ്പോൾ ആ സിപ്പ് ലോക്ക് കവറിൽ നമ്മുടെ ജുഗ്രൂന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാധനം ഇവിടെ നമ്മൾ ആക്കി കൊടുക്കണേ. നല്ല പടം വേണമെങ്കിൽ കുറേ ആക്കിക്കോട്ടോ. കുറേ ആക്കിയാൽ ഞാൻ നല്ല അടിപൊളി പടം വരച്ചേരാം. അയ്യോ വേണ്ട, നമുക്കൊരു സാധാരണ പടം മതി, അത്ര നല്ല പടം വേണ്ട. എന്നിട്ട് ഇതൊന്ന് ഇതേപോലെ ഇങ്ങനെ സ്പ്രെഡ് ആക്കി കൊടുക്കുക. ചോക്ലേറ്റ് ഒന്നും അധികം ഇതിൽ യൂസ് ചെയ്യാതിരിക്കുക നല്ലത്. എന്നിട്ട് ഞാനിതിൽ കുറച്ച് ഇതേപോലെ പെയിൻറ്റ്, കുറേ കളേഴ്സിലുള്ള പെയിൻ്റ് ആക്കുകയാണ്. ജുഗ്രൂന് മനസ്സിലായോ അത് എന്തിനാ ഇങ്ങനെ പെയിൻ്റ് ആക്കണമെന്ന്? എനിക്ക് മനസ്സിലായി, കാണാൻ ആൾക്കാർക്ക് മനസ്സിലായാൽ മതിയായിരുന്നു എന്തിനാന്നുള്ളത്. ഞാൻ കുറേ കളറാക്കിക്കോട്ടോ, നല്ല അടിപൊളി പെയിൻറ്റിങ് ആവുന്ന തോന്നണേ. വെള്ള കളറാക്ക്, വെള്ള കളറാക്ക്. വെള്ള കളറൊക്കെ ആക്കിയിട്ടുണ്ട്, ഇനി കുറച്ച് വേറെ കളേഴ്സൊക്കെ ആക്കാം. എനിക്കിഷ്ടമുള്ള കളേഴ്സൊക്കെ വെക്ക്. അല്ല, വാലന്റൈൻസ് ഡേയുടെ അന്ന് തന്നെയാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പം നിങ്ങൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി ഗിഫ്റ്റ് തരണേ. എനിക്ക് ഗിഫ്റ്റ് തരാതെ നിങ്ങൾ എന്നെ കൊണ്ട് പടം വരപ്പിക്കുക. നിനക്ക് ഗിഫ്റ്റൊക്കെ ഉണ്ട്, പേടിക്കണ്ട, എല്ലാം നിനക്ക് ഗിഫ്റ്റൊക്കെ തരാം. ഇതൊക്കെ ഞാൻ എല്ലാ കൊല്ലം കേൾക്കാറുള്ളതാ. അത് ആ കവറിൻ്റെ ഉള്ളിലേക്ക് ഇടും, ഞാൻ പടയെങ്കിലും വരയ്ക്കട്ടെ. എന്നിട്ട് എൻ്റെ പിറന്നാളിന് ഞാൻ തന്നെ ഗിഫ്റ്റ് തന്നതെന്ന് പറയാമല്ലോ. പിന്നെ അത് മാത്രമല്ല, ഹാപ്പി വാലന്റൈൻസ് ഡേ കൂടിയാണല്ലോ. എന്നാൽ പടം വരെ തുടങ്ങാല്ലേ. എങ്ങനെ ജുഗ്രു, അടിപൊളിയാണോ പടം? അടിപൊളിയാവുമോ അതോ നമ്മുടെ പരീക്ഷണം പാളുവോ? എന്താ നിനക്ക് തോന്നണ്? സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ ജുഗ്രു, താഴെ നോക്ക്, അടിപൊളിയായിട്ടാ പടം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പരീക്ഷണം അപ്പൊ വിജയിച്ചു. ഞാൻ പറയണത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ? പിന്നെ ഇത്രയും അടിപൊളി സാധനങ്ങളപ്പൊ ഞാൻ അത് കേൾക്കാൻ നിക്കുക. സൂപ്പർ ടേസ്റ്റാ. അപ്പതാ നമ്മുടെ പെയിന്റിങ്ങിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കിടന്നിരിക്കുകയാണ്. അമ്മ, ഇനി അതൊന്ന് തുറന്നോക്ക്, തുറന്നോക്ക്. അമ്മ അടിപൊളി, ഓ അടിപൊളി പിക്ചർ ആയില്ലേ. ഇനി ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാലോ നിങ്ങളുടെ വീട്ടിലത്തെ ജുഗ്രു അടിപൊളിയായിട്ട് പടം വരയ്ക്കുന്നു. ഗൈസ്, എല്ലാവർക്കും ഞാൻ വരച്ച പടം ഇഷ്ടമായോ? അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് ഞാനും ഞാൻ വാലന്റൈൻസ് ഡേക്ക് വരച്ച പിക്ചറും. അപ്പൊ അടുത്ത വീഡിയോ കാണാം, അതിലേക്കും ടാറ്റാ.